ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓൺ ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം മിത്രമാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോസിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവംശ ശ്രീരൂപം സാന്ദ്രജാതം സമയം രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സഹദൂതം പരിജൻ സഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകലലളിതാൻ ശ്രീവിശാഖാനിതാംശാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. ഭക്തകാഞ്ചന ഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഗുരുനാമിനെ. നമാചാര്യപാദായ നിധായകപ്രദായിനെ ഗൗരവദാമതായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രജാഗണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ വിശ്വനാഥപുരത്തിന്റെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 32ാമത്തെ ശ്ലോകമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഹരേ കൃഷ്ണ. 32ാമത്തെ ശ്ലോകം ആരെങ്കിലും ഒന്ന് വായിച്ചോളൂ.
ബുക്കുണ്ടല്ലോ അല്ലേ? ഉണ്ടല്ലോ മാതാജി, ഹരേ കൃഷ്ണ. വായിക്കട്ടെ. ഒന്നാം വായിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതിയോർജുന. സുഖം വായതി വാ ദുഃഖം സയോഗി പരമോ മദഃ. ഹരേ കൃഷ്ണ. കൃഷ്ണപതി പറയുന്നു, അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോട് വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി എന്നാണ് അല്ലെ. അപ്പൊ 31, 32 ശ്ലോകങ്ങളില് പറയുന്നു. 31-ലും പറഞ്ഞു, ഞാനും പരമാത്മാവും ഒന്ന് തന്നെ എന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. വിവർത്തനത്തിൽ പറഞ്ഞതാണ്. അപ്പൊ ഉത്തമനായ യോഗിയുടെ കർമ്മങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇതില് പറയുന്നത്, അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ. ഇന്നലെ നമ്മൾ കണ്ടത് എന്താണ്, എല്ലാ ജീവികളെയും സുഖത്തിലും ദുഃഖത്തിലും എല്ലാവരെയും തൻ്റെതായി കണ്ടിട്ട് ഞാൻ തന്നെയാണ് അത് എന്ന്. ഒരു ജീവിക്ക് ഒരു സങ്കടമുണ്ടായ ഒരു നായ, ഒരു ഉദാഹരണം, അതിനെന്തെങ്കിലും ഒരു വിഷമം കാണുന്നു, അതിന് ആഹാരം കിട്ടാതെ വലയുന്നു, അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ എമ്പതി തോന്നും അല്ലേ. ഞാൻ ആ സ്ഥാനത്തായിരുന്നെങ്കിൽ എനിക്ക് എന്ത് തോന്നാം എന്ന് നമ്മൾ വിചാരിക്കണം എന്നാണ്. അപ്പൊ വിശന്ന് വലയുന്ന ഒരു വ്യക്തിയെ കണ്ടാൽ നമ്മൾ എന്താ വിചാരിക്കണം, നമ്മൾ ആ സ്ഥാനത്തായിരുന്നാൽ എന്താണ് എന്നാണ് ചിന്തിക്കേണ്ടത്. അതാണ് എമ്പതി. അത് തന്നെ ആ സ്ഥാനത്ത്. പിന്നെ സിമ്പതി അല്ലെ. അപ്പൊ എമ്പതി സിമ്പതി ഒക്കെ കണ്ട് അവിടെ എല്ലാം സമഭാവനയോടെ, എന്ന് വെച്ചാല് സഹായിക്കേണ്ടവരെ നമ്മൾ സഹായിക്കുക, പക്ഷെ ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കരുതെന്ന് മാത്രം. പിന്നെ സുഖം വന്നാലും ദുഃഖം വന്നാലും എല്ലാം ഒരേപോലെ കാണുന്ന ആളിനെയാണ് സമഭാവന എന്ന് പറയുന്നത്. അപ്പൊ ഏത് ദ്വന്ദ്ങ്ങൾ വന്നാലും ഒരു വിഷമം വരത്തില്ല. അങ്ങനെയുള്ള ആള് എപ്പോഴും ഒരേ സമചിത്തനായിട്ടിരിക്കും അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ അറിഞ്ഞ ഭഗവത് സേവനത്തിൽ സദാ കേൾക്കുന്നില്ലല്ലോ. കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കുന്നുണ്ട് മാതാജി. ഞാൻ പറഞ്ഞില്ല, ചിലപ്പോ ഭാഗവതം ക്ലാസ്സിൽ കയറുമ്പോ നമുക്ക് വേറെ ഭാഗവതം ക്ലാസ് ഉണ്ട്. അപ്പൊ അതിൽ കയറുമ്പോ ഞാൻ എന്ത് ചെയ്യുന്നു, എനിക്ക് ചെവിയില് കേൾക്കണം, അത് അത്രയ്ക്ക് ഞാൻ കുറച്ച് വയ്ക്കും. ചെവി എപ്പോഴും കേട്ടോണ്ടിരിക്കുമ്പോ ചെവി അങ്ങ് പോകത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് മാറ്റിയിട്ടു. അതപ്പോ അതുകൊണ്ട് ആദ്യമേ കേൾക്കുന്നുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ചിലപ്പം നെറ്റിന്റെ പ്രശ്നം കാണുമായിരിക്കും. അപ്പം കേൾക്കാമോ വിജയലക്ഷ്മി മാതാജി? മാതാജി കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ആ വ്യക്തി, പ്രഭുപാദർ പറയുന്നത്, നമ്മൾ ഒരു ആളിന്, വിശക്കുന്ന ആളിന് പിന്നെ ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ കൃഷ്ണാവബോധവും കൂടെ പറയണം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ വിശപ്പ് എപ്പോഴും ഇങ്ങനെ അല്ല, അപ്പോഴും ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്നു, അപ്പോഴും വിശപ്പങ്ങ് മാറുന്നു. പിന്നെ അദ്ദേഹത്തിന് വിശക്കുമ്പോൾ നമുക്ക് എപ്പോഴും വാങ്ങിച്ച് നമ്മൾ കൊടുത്തെന്നിരിക്കത്തില്ലല്ലോ അല്ലെ. അപ്പൊ നമ്മൾ അടുത്ത് വരാനും പറ്റിയെന്നിരിക്കത്തില്ല. പക്ഷെ നമ്മൾ കൃഷ്ണാവബോധത്തെ കുറിച്ച് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ തങ്ങി നിൽക്കും എന്നാണ്. ആദ്യം വിശക്കുന്ന വയറിന് വിശപ്പ് മാറ്റുക എന്നാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ കൂടെ ഭഗവാൻ. അപ്പൊ മാതാജിയുടെ ഹരേ കൃഷ്ണ, മാതാജിയുടെ നെറ്റ് പ്രശ്നമായിരിക്കും മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്താണ് ഒരു യോഗി, ഉത്തമ യോഗി എന്ന് പറയുമ്പോൾ സദാസമയം ഭഗവത് സേവനത്തില് മുഴുകുന്ന ആളായിരിക്കും എന്നാണ് പറയുന്നത്. അദ്ദേഹം ഭഗവാനിൽ ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. സേവനത്തിൽ മുഴുക മാത്രമല്ല, ഭഗവാനിൽ ജീവിക്കുന്നു എന്ന് വെച്ചാൽ എല്ലാ ചിന്തയും എപ്പോഴും ഭഗവാനെ കുറിച്ചായിരിക്കാം. അവർക്ക് എന്താണ് ത്രിവിധ ക്ലേശങ്ങളൊന്നും വരത്തില്ല. ത്രിവിധ ക്ലേശങ്ങളൊക്കെ അറിയാമല്ലോ അല്ലെ. അതൊന്നും അനുഭവിക്കേണ്ടി വരത്തില്ല എന്നാണ്. അപ്പൊ ഭൗതിക ക്ലേശങ്ങളൊന്നും ഉണ്ടാകാത്ത ഒരവസ്ഥയിലെത്താൻ ഏത് സഹായിക്കും? സമഭാവന സഹായിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ കൃഷ്ണാവബോധത്തില് ഉത്തമനായ യോഗി തന്റെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം, ഇപ്പൊ ഞാൻ പറഞ്ഞത് തന്നെ ശ്രീല പ്രഭുപാദർ പറയുന്ന എന്താണ്, എല്ലാവർക്കും കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യം വിവരിച്ചു കൊടുക്കുക എന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഏതായിട്ട് വരുന്നത്, ജീവകാരുണ്യ പ്രവർത്തനം. നമ്മൾ ഓരോരുത്തർ ദാനം ചെയ്യുകയോ അത് ഇതൊക്കെ ചെയ്യുന്നതിന്
അത് ചെയ്യണ്ടെന്നല്ല, പക്ഷെ ഏറ്റവും പ്രധാനം ഏതാണ്? കൃഷ്ണാവബോധത്തെ കുറിച്ചുള്ള പ്രാധാന്യം വിവരിച്ചു കൊടുക്കുക എന്നതാണെന്നാണ് പ്രഭാത ഭാവാർത്ഥത്തിൽ പറയുന്നത്. അതേപോലെ തന്നെ ഏകാന്തതയിൽ വസിക്കുന്ന യോഗിയേക്കാൾ ശ്രേഷ്ഠൻ കൃഷ്ണാവബോധ പ്രവർത്തനം പ്രചരിപ്പിക്കുന്ന ഭക്തനത്രേ. കാരണം എന്താണ്? അദ്ദേഹം എന്ത് ചെയ്യുന്നു? ആ വ്യക്തിയെ ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള വഴിയാണ് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലേ? അപ്പൊ അതാണ് ഏറ്റവും വലിയ. അപ്പൊ ഒരു വനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്വച്ഛന്തമായ പ്രദേശത്ത് പോയിരുന്ന് എന്താണ് തപസ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്വയം നാമം ജപിക്കുന്നത് ആകാം. നാമം ജപിക്കുന്നത് നല്ലത് തന്നെ, ഏറ്റവും നല്ല പ്രവൃത്തിയാണ് നാമം ജപിക്കുന്നത്. അതിനോടൊപ്പം മറ്റുള്ളവർക്കും അത് പകർന്നു കൊടുക്കാൻ. അപ്പൊ താൻ മാത്രം പോകണ്ട, കൂടെ ആരെങ്കിലും ഒക്കെ കൂടെ കൂട്ടണം എന്നുള്ളതാണ്. അതാണ് നമ്മൾ പറയുന്ന ബഹുജന ഹിതായ ബഹുജന സുഖായ എന്ന് പറയും. നമ്മളോടൊപ്പം എന്താണ്? മെജോറിറ്റി ആളുകളെയും കൂടെ കൂട്ടുക എന്നുള്ളതാണ്. സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം അത് തന്നെ, അല്ലേ? ഒറ്റയ്ക്ക് നാമം ജപിക്കുന്നതിനേക്കാൾ നല്ലത് ഏതാണ്? ഭക്തരോടുകൂടി അവരുടെ കൂട്ടത്തിൽ, അല്ലെ, സംഘത്തില് നാമം ജപിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒരു കൂടുതൽ എനർജി കിട്ടും, അല്ലെ? നമ്മൾ സംഘം ചേരുമ്പോഴാണ് നമുക്ക് ശക്തി കൂടുന്നത്. അപ്പൊ അതാണ് ഏറ്റവും നല്ല ഉപായം എന്നാണ് ആര് പറയുന്നത്? പ്രഭുപാദർ പറയുന്നത്. അപ്പൊ യോഗിയായിട്ട് ഒരിടത്ത് മാറിയിരിക്കാതെ എന്ത് ചെയ്യുക? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് എല്ലാവരുടെയും കൂടെ കൂടുക എന്നാണ്. അപ്പൊ കൂടുതൽ പേർക്ക് ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു വഴി ഒരുക്കുന്നതായിരിക്കും ഉത്തമയോഗി എന്ന് പറയുന്നത്. അപ്പൊ ആരാണ് ശ്രേഷ്ഠൻ? എന്താണ്? സമഭാവനയുള്ള ആളായിരിക്കും, അല്ലെ? ആ ആളിന് എന്തും കൂടെ ഗുണം കാണുമെന്നാണ്. ക്വാളിറ്റി, അഡീഷണൽ ക്വാളിറ്റി എന്തായിരിക്കും? തന്നോടൊപ്പം മറ്റുള്ളവരെയും കൂടെ കൂട്ടാനായിട്ട്, അല്ലെ, കൃഷ്ണാവബോധം പകർന്നു കൊടുക്കുന്ന ആളായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണ അടുത്ത 33 34 അടുത്ത ഘട്ടത്തിൽ നമ്മൾ വരുന്ന വിഭാഗം 4. അതിലെന്താ പറയുന്നത്? പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ യോഗി നമ്മൾ അറിയാം, യോഗി ആണെങ്കിലും ദുർവാസ്വാവൊക്കെ എന്താണ്? പലപ്പോഴും പ്രക്ഷുബ്ധമായ, അല്ലെ, മനസ്സ്. ഒന്നി കാമം അല്ലെങ്കിൽ കോപം, അങ്ങനെ. അത് നമുക്കും അങ്ങനെയാണ്, അല്ലെ? നമ്മൾ എത്ര വിചാരിച്ചാലും അടക്കാൻ പറ്റാത്ത പല ഇതേപോലുള്ള വികാരങ്ങൾ, അത് പലതും എന്താണ്? നമുക്ക് വേണ്ടാത്ത വികാരങ്ങളാണ്, അല്ലെ? ശോഭം എന്നൊക്കെ പറയുന്നത്. അതിയായിട്ടുള്ള കാമം എന്ന് പറയുമ്പോൾ ഏത് വസ്തുവിനോടുള്ള ആഗ്രഹവും ആകാം. അതാണ് കാമം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട വസ്തുക്കൾ, നമുക്ക് ഒരുപാട് വസ്തുക്കളോട് അങ്ങനെ ഇഷ്ടം വരും, അല്ലെ? അപ്പൊ അതും നമുക്ക് എന്താണ് പേര് പറയുന്നത്? അതും കാമം എന്നാണ് പറയുന്നത്. എല്ലാത്തിനെയും നിയന്ത്രിക്കണം എന്നാണ്. അപ്പൊ മനസ്സിന്റെ നിയന്ത്രണം നിസ്സംശയമായും ബുദ്ധിമുട്ടുള്ള ഒരു പ്രക്രിയ ആണെങ്കിലും എന്ത് ചെയ്യണം? മനസ്സിന്റെ നിയന്ത്രണം അനിവാര്യമാണ്, ഒഴിവാക്കാൻ പറ്റാത്തതാണ്. ബുദ്ധിമുട്ട് ഇന്നലെ നമ്മൾ പറഞ്ഞല്ല, അർജുനൻ പറയുന്നു, അടുത്ത ശ്ലോകം വരുന്നുണ്ട്, ഏതാണ്? കാറ്റിനെ പിടിച്ചു നിർത്താം, പക്ഷെ മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല, അല്ലെ? വിൻഡിനെ പിടിച്ചു നിർത്താം, മൈൻഡിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല എന്ന് ഇന്നലെ പറഞ്ഞായിരുന്നു, അല്ലെ? അപ്പൊ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മനസ്സ്. അതാണ് എല്ലാ ചെയ്തികൾക്കും കാരണം. പക്ഷെ അതിനെ നമ്മൾ എങ്ങനെയെങ്കിലും നിയന്ത്രിച്ചേ പറ്റൂ എന്നാണ്. അതെങ്ങനെ സാധിക്കും എന്നുള്ള 2 ഉപായം പറയുന്നുണ്ട്. അത് പരിശീലനം. അതാണ് സാധന നമ്മൾ പറയുന്നത്, അല്ലെ? നിരന്തരമായ പരിശീലനം. 1-2 ദിവസമല്ല, വിട്ടുവിട്ടുമല്ല, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, സാധന ചെയ്യണം, അല്ലെ? ഹരേ കൃഷ്ണ. വിമല മാതാജി മ്യൂട്ട് ചെയ്തോ? ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്? നിരന്തര പരിശീലനത്തിലൂടെ, സാധനയിലൂടെ അത് സാധിക്കും. രണ്ടാമത് ഏതാണ്? നിസ്സംഗത കൊണ്ടും സാധിക്കാം. അപ്പൊ 2 കാര്യമാണ് ഇവിടെ പറയുന്നത്. അത് എടുത്തു പറയാൻ കാര്യം എന്താണ്? അർജുനൻ പറയുന്ന ചിലപ്പോ മിത്രങ്ങളോട് ബന്ധുക്കളോടും ഒക്കെ എന്ത് ചെയ്യാം? സമഭാവനയൊക്കെ സാധിക്കും. അതേസമയം ശത്രുക്കളോട് ഒട്ടും തന്നെ സാധിക്കത്തില്ല. അതേപോലെ മിത്രത്തോടും ബന്ധുക്കളോടും ഒക്കെ താൽക്കാലികമായിട്ടേ പറ്റുള്ളൂ, കുറച്ച് ദിവസം. സ്ഥിരമായിട്ട് സമഭാവന നമ്മൾ വിചാരിക്കും, നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം നമ്മളെ മിത്രങ്ങൾക്ക് കൊടുക്കണം അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് കൊടുക്കണം എന്ന് ചോദിച്ചാൽ നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. കുറച്ചൊക്കെ സാധിക്കും, അല്ലേ? പക്ഷെ സ്ഥിരം അത് വേണം എന്ന് പറയുമ്പോൾ നമുക്ക് സാധിക്കുന്നില്ല. അതാണ് അർജുനൻ പ്രാക്ടിക്കലായിട്ട് പറയാണ്. കുറച്ച് നാളത്തേക്ക് താൽക്കാലികമായിട്ട് ബന്ധുക്കളോടും
അല്ലെങ്കിൽ മിത്രങ്ങളോടും ഒക്കെ സമഭാവന സാധിക്കും, പക്ഷെ ശത്രുക്കളോടൊട്ടും തന്നെ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇതിൽ അഷ്ടാംഗ യോഗയിൽ സമഭാവന തലത്തിലെത്തണമെന്ന് പറയുന്നത് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് അർജുനൻ പറയുന്നു. അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴാണ് പറയുന്നത് കൃഷ്ണ, എനിക്ക് മനസ്സിനെ ചഞ്ചലമായ മനസ്സിനെ എനിക്ക് ഒട്ടും തന്നെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അതേസമയം എന്തിനെ നിയന്ത്രിക്കാൻ അവിടെയാണ് പറയുന്നത്? കാറ്റിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കാം എന്ന് പറയുന്നു. യോ അയം യോഗസ്തയാ പ്രോക്ത സാമാന്യം മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്തോ സ്ഥിരാം. അപ്പൊ സ്ഥിരമായിട്ട് ആരാണ്? വേണ്ടപ്പെട്ടവരോടും മാത്രം താൽക്കാലികമായിട്ട് പറ്റും, അല്ലാതെ പറ്റത്തില്ല. ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായുരിവ സുദുഷ്കരം. അപ്പൊ കാറ്റിനെ തടയാം, പക്ഷേ എന്റെ മനസ്സിനെ പിടിച്ചു നിർത്താൻ എനിക്ക് സാധിക്കത്തില്ല. അപ്പൊ നമ്മൾ അവിടെ രഥകൽപ്പന ഓർക്കണം. രഥകൽപ്പനയിൽ മനസ്സെന്താണ്? കടിഞ്ഞാണാണ്. ഇന്ദ്രിയങ്ങൾ ഏതാണെന്ന് പറഞ്ഞു? കുതിരകളല്ലേ? 4 or 5 കുതിരകളാണ് ഇന്ദ്രിയങ്ങള്. നമുക്ക് 5 ഇന്ദ്രിയങ്ങളാണ്, അതുകൊണ്ട് 5 കുതിരകളായിട്ട് കണക്കാക്കുക. മനസ്സാണ് ഈ കുതിരകളെ പിടിച്ചു നിർത്തേണ്ട, ഇന്ദ്രിയങ്ങളെ പിടിച്ചു നിർത്തേണ്ട കടിഞ്ഞാണെന്ന് പറയുന്നത്. ആ മനസ്സിനെ കടിഞ്ഞാണ് ആരുടെ കയ്യിലാണ്? സാരഥിയുടെ കയ്യിലാണ്. തേരാളി അല്ലേ? തേരാളി ആരാണ് ഇവിടെ? ബുദ്ധിയാണ് തേരാളി. വേണ്ട ബുദ്ധി ഉപയോഗിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആളാണ് ഈ സാരഥിയാകുന്ന തേരാളി. പിന്നെ ആരാണ്? യാത്രക്കാരനാണ് ജീവാത്മാവ്. പിന്നെ ഭൗതിക ദേഹമാകുന്ന രഥം എന്ന് നമ്മൾ കരുതുക. അതാണ് കൽപ്പനയായിട്ടാണ്, ഇമാജിനേഷനാണ് രഥകൽപ്പന. നമ്മുടെ ശരീരം രഥമായിട്ടും മനസ്സ് കടിഞ്ഞാണായിട്ടും പിന്നെ 5 കുതിരകൾ ഇന്ദ്രിയങ്ങളായിട്ടും ആത്മാവ് ജീവാത്മാവ് യാത്രക്കാരനായിട്ടും ബുദ്ധി കടിഞ്ഞാൻ പിടിച്ചിരിക്കുന്ന സാരഥിയായിട്ടും ഒക്കെ കണക്കാക്കുന്നു. അപ്പൊ മനസ്സിന് നല്ല വഴികാട്ടിയാകേണ്ട ബുദ്ധിയെ ശക്തമായ മനസ്സ് പലപ്പോഴും പരാജയപ്പെടുത്തും. മനസ്സിന് അത്രയ്ക്ക് തീവ്രതയുണ്ട് അല്ലെ? കഴിവുണ്ട്, ശക്തി കൂടുതലാണ്, ബുദ്ധിയെക്കാളും ശക്തി കൂടുതലാണ് അല്ലെ? അപ്പൊ പിടിച്ചാൽ പിടികിട്ടാത്തതാണ് മനസ്സ്. നമുക്കും എല്ലാം അറിയാവുന്ന കാര്യമാണ്. അതിനെ പിടിച്ചു കിട്ടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു എന്ത് നിർദ്ദേശിക്കുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് നമ്മൾ ഈ ബുദ്ധിയെ നമ്മൾ സ്ഥിരമായിട്ട് നിർത്തുക, മനസ്സിനെ കൺട്രോൾ ചെയ്യുക, ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക അല്ലെ? അപ്പൊ അത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ ഭൗതിക വസ്തുക്കളിൽ നിന്ന് മാറാനായിട്ട് സാധിക്കും. അതാണ് നിരന്തര പരിശീലനം അല്ലെ? സാധന എന്ന് പറഞ്ഞത്. ആ നിരന്തര പരിശീലനം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നിസ്സംഗത സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ജഡഭരതൻ ഒരു നിസ്സംഗനായിട്ടാണ് കഴിഞ്ഞത് അല്ലെ? 3-ാമത്തെ ജന്മം, ആദ്യത്തെ ജന്മത്തില് ഭരത മഹാരാജാവ്, 2-ാമത്തെ ജന്മം മാനായിട്ട് പോയി അല്ലെ? എല്ലാം വേസ്റ്റ് ആയിപ്പോയി ജന്മം അല്ലെ? അപ്പൊ ആദ്യത്തെ ജന്മം വേസ്റ്റ് ആയിപ്പോയി. കാരണം അങ്ങറ്റം വരെ എത്തിയിട്ട് അതാ പറഞ്ഞത്. അർജുന അടുത്ത് ചോദിക്കുന്നുണ്ട്, ഉന്നതമായിട്ടുള്ള അവസ്ഥയിൽ എത്തിയിട്ട് താഴെ വീണാല് യോഗിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി ഇപ്പൊ വരും. അപ്പൊ ഭരത മഹാരാജാവിന് ആദ്യത്തെ ജന്മം അങ്ങനെ ആയിരുന്നു. ഒരു 90-95% വരെ എത്തിയതാണ്. എന്നിട്ടാണ് ഈ മാനിന് ആകർഷണം തോന്നിയത് അല്ലെ? അങ്ങനെയാണ് അത് നഷ്ടമായ, ആ ജീവിതം വേസ്റ്റ് ആയിപ്പോയി. 2-ാമത് മാനായിട്ട് ജനിച്ചപ്പോൾ അദ്ദേഹത്തിന് പഴയ ജന്മത്തെ കുറിച്ച് ഓർമ്മ വന്നതുകൊണ്ട് ഒരു കരുതലോടുകൂടിയാണ് അദ്ദേഹം ജീവിച്ചത്. മറ്റു മാനുകളുമായിട്ടൊന്നും ഇടപഴകാതെ എന്ത് ചെയ്തു? നേരത്തെ താമസിച്ചിരുന്ന ആശ്രമത്തിന്റെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ കറങ്ങി നിന്ന് അങ്ങനെ ആ ജീവിതം അങ്ങ് കഴിഞ്ഞു. ജഡഭരതനായപ്പോ കൂടുതലായിട്ട് ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചത് അല്ലെ? അപ്പൊ ഉയർന്ന തലത്തിലാണ് ജനിക്കുന്നത്. എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ആരായിട്ട് ചെവിയും കേട്ടുകൂടെ സംസാരിക്കുകയില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ അഭിനയിക്കുകയായിരുന്നു ചെയ്തത്. കാരണം ഭൗതികതയില് മുഴുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. അങ്ങനെ അതാണ് ഒരു നിസ്സംഗാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ആ നിസ്സംഗാവസ്ഥയിൽ ഇരുന്നാണ് ജഡഭരതൻ എന്ത് ചെയ്തത്? ആ ജീവിതത്തിൽ അദ്ദേഹം മോചനം നേടിയെടുത്തത്. അപ്പൊ പിന്നീട് അദ്ദേഹത്തിന് ജനന മരണാദികളിലേക്ക് പോകേണ്ടി വരാത്ത തരത്തിൽ അദ്ദേഹം ഭൗതികതയുടെ എല്ലാത്തിനെയും നിയന്ത്രിച്ചു. അതാണ് ഇവിടെ പറയുന്നത് നിസ്സംഗത എന്ന് പറയുന്നത്.
പിന്നെ പറയുന്നുണ്ട് ഏതാണ് നിസ്സംഗത കഴിയുമ്പോൾ അത് ജഡഭരതന്റെ ആദ്യം പറഞ്ഞ പരിശീലനം, പിന്നെ എന്താ പറയുന്ന നിസ്സംഗത. അങ്ങനെ 2 കാര്യത്തിലൂടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ അതെങ്ങനെ ചെയ്യും എന്നുള്ളതാണ് വരുന്നത്. അപ്പൊ നമുക്ക് നമ്മൾ തന്നെ തീരുമാനിക്കണം, ഭഗവാൻ ഇഷ്ടമില്ലാത്തത് നമുക്കും ഇഷ്ടമില്ല എന്ന് നമ്മൾ കരുതുക. ഭഗവാൻ ഇഷ്ടമുള്ളത് മാത്രം നമുക്ക് നമ്മുടെ ഇഷ്ടമായില്ല. നമ്മളിപ്പോ ആഹാരം പാചകം ചെയ്യുമ്പോൾ നമുക്ക് പല പല ഇഷ്ടങ്ങളായിരിക്കും അല്ലെ. അപ്പൊ നമ്മൾ വിചാരിക്കണം എന്താണ്, ഇത് ഭഗവാന് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ എന്നാ നമുക്കും വേണ്ട എന്നിങ്ങനെ വിചാരിക്കുക അല്ലെ. അപ്പൊ നമ്മൾ എന്താണ്, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ആഹാരത്തിന് നമുക്ക് നിയന്ത്രിക്കുക. അതിലൂടെ നമ്മൾ ഏതിനെ നിയന്ത്രിക്കുകയാണ്? മനസ്സിനെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അങ്ങനെ ഒരു കാര്യത്തില് നമുക്കെടുക്കാം. പിന്നെ പ്രസാദ ഭക്ഷണമാണെങ്കിൽ നമ്മൾ ലിമിറ്റഡ് ആയിട്ടേ കഴിക്കാവൂ. നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ടത്. പ്രസാദം അല്ലേന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് കഴിക്കാനും പാടില്ല എന്നാണ് പ്രഭുപാദർ പറയുന്നത്. മിതമായിട്ടുള്ള ആഹാരം, യോഗിയുടെ കാര്യം പറഞ്ഞല്ലോ, മിതഭക്ഷണം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അവിടെ എന്താണ്, അങ്ങനെ മിതഭക്ഷണം ഇതിലൂടെ പ്രസാദമായിട്ട് മിതഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ആത്മാവിനെയും പിന്നെ ഇന്ദ്രിയങ്ങളെയും എല്ലാം ശുദ്ധീകരിക്കും. ബുദ്ധി വികാസം ഉണ്ടാകും. ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി നമുക്ക് കിട്ടും. ശരീരത്തിലെ സെൽസിനെയൊക്കെ നിയന്ത്രിക്കുക. അമിതമായിട്ടുള്ള ആഹാരമാണല്ലോ നമുക്ക് പല അസുഖങ്ങളും ഒക്കെ വരുത്തുന്നത് അല്ലെ. അപ്പൊ ഇന്ദ്രിയങ്ങളെയും ഹൃദയത്തെയും എല്ലാത്തിനെയും നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ബുദ്ധി അവബോധം ഉണ്ടാകുന്നു. നമുക്ക് ശരിയായിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കാനായിട്ടുള്ള ബുദ്ധി നമുക്ക് കിട്ടുന്നു. ബുദ്ധിയാണല്ലോ ഉപദേശിക്കേണ്ട ആള്. അപ്പൊ അത് കിട്ടുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനിൽ ഉറപ്പിക്കാതെ, മനസ്സിനെ ഉറപ്പിക്കാതെ ചെയ്താല് വിശ്വാമിത്രനെയൊക്കെ പോലെ എന്റെയും ഇടയ്ക്ക് വഴിയിൽ വീണു പോകേണ്ടി വരും എന്നാണ് പറയുന്നത്. അതിന് ഒരു ഉപമ പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ പറയും കുടം കമത്തി വെച്ച് വെള്ളം ഒഴിച്ചാൽ എന്താ ഫലം? ഒരു ഫലവും ഇല്ല അല്ലെ. കുടം നിവർത്തി വെച്ച് വെള്ളം ഒഴിച്ചാല് വെള്ളം നിറയ്ക്കാൻ പറ്റും അല്ലെ. കുടം കമത്തി വെച്ച് ഒഴിച്ചാല് അത് ഒരു പ്രയോജനമില്ല. പ്രഭുപാദർ പറയുന്ന ഉപമ തീ കത്തിച്ചിട്ട് അതിന്റെ മേളിൽ വെള്ളം ഒഴിക്കുന്നത്. തീ കത്തുകയും വേണം, എന്നാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? അതിനെ അണയ്ക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിനെയൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ എല്ലാം മിതമായിട്ട് വേണം എന്നാണ്. അപ്പൊ നിയന്ത്രണം വേണമെങ്കിൽ നമ്മൾ ആഹാരം നിയന്ത്രിക്കണം അല്ലെ. ഭൗതിക വസ്തുക്കളോടുള്ള ആകർഷണം നിയന്ത്രിക്കണം. ആവശ്യമില്ലാത്തിടത്തൊന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പോകരുത്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ചെവിയിൽ എന്തെങ്കിലും കേൾക്കുമ്പോൾ അത് നമ്മൾ അവിടെ നിന്ന് കഴിയുന്നതും ഒഴിയാനായിട്ട് നോക്കുക. അപ്പൊ അങ്ങനെ നമുക്ക് എല്ലാ സെൻസസിനെയും നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ബുദ്ധിയും അവിടെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് വരുന്നു എന്നാണ്. അപ്പൊ അടുത്തതില് ഹരേ കൃഷ്ണ. അപ്പൊ അതൊക്കെയാണ് ഇതില് പറയുന്നത്. അതിന് കുറെ ഉദാഹരണങ്ങൾ ഇതാരാണ്? ഹരേ കൃഷ്ണ. ഇത് നമുക്ക് അറിയാവുന്നതാണ്. ആരാണ്? അർജുനൻ ചെറുതില് മുതല് ദ്രോണരുടെ അല്ലെ കീഴില് പരിശീലനം ചെയ്യുന്നതാണ്ട് ഒരു പക്ഷിയുടെ കണ്ണൊക്കെ കാണിച്ചിരിക്കുന്നുണ്ടോ. ഇത് അർജുനൻ വലുതായപ്പോ താഴെ നോക്കിയിട്ട് ദ്രൗപദി വിവാഹത്തിന്റെ അല്ലെ സ്വയംവരാണ് ഈ കാണിച്ചിരിക്കുന്നത് അല്ലെ. താഴെ കണ്ണാടി അല്ലെ, ജലത്തില് കണ്ണാടിയല്ല, ജലത്തില് നോക്കിയിട്ട് മേളിലോട്ട് അമ്പ് ചെയ്താണ് അല്ലെ പക്ഷിയുടെ കണ്ണില് കൊള്ളിക്കുന്നത്. ഇത് വനത്തിൽ വെച്ച് ദുർവാസാവ് 5 പാണ്ഡവന്മാര്, ദുർവാസാവിന്റെ കഥ അറിയാലോ. അവര് കാട്ടിൽ വെച്ചിട്ട് ദുര്യോധനന്റെ പ്രകോപനത്താല് ഇളക്കി വിട്ടിട്ട് ദുർവാസാവ് പോയി ഭക്ഷണം ചോദിക്കുന്നതും ഭക്ഷണം ഇല്ലാതിരുന്നതും അല്ലെ. ചീരയുടെ അവശിഷ്ടം ഭഗവാൻ അക്ഷയപാത്രത്തിന്റെ കഥ അല്ലേ മാതാജി? അക്ഷയപാത്രം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം പാത്രം എല്ലാവരും കഴിച്ചു. അതെ. ഇതാരാണ്? ഇത് ഒരാളാരായിരിക്കാം? അർജുനാണോ മാതാജി? അർജുനൻ തന്നെ. ഇതാരാണ്? ഇത് സാധനം കണ്ടല്ലോ. രാക്ഷസനാന്ന് തോന്നുന്നു. പരശുരാമനാണോ? ശിവൻ. അതെ, ശിവൻ കാട്ടാളനായിട്ട് വന്ന് അവിടെ ഒരു മൃഗം ചത്തു കിടക്കുന്നുണ്ടില്ലേ, 2 അമ്പ് കൊണ്ടിരിക്കുന്നുണ്ടില്ലേ, അതിനെ ചൊല്ലിയിട്ട്. അപ്പൊ ഇവിടെ ഭഗവാന്റെ നല്ല അനുഗ്രഹം വാങ്ങി ദിവ്യ ആയുധങ്ങൾ ശേഖരിക്കാനാണ് അർജുനൻ പോയിരിക്കുന്നത് അല്ലെ. അപ്പൊ ചുമ്മാതങ്ങ് കൊടുക്കാൻ പറ്റുമോ അല്ലെ. അപ്പൊ നേരിട്ടുള്ള ഒരു യുദ്ധം നടത്തി ശിവനെ പരാജയപ്പെടുത്തിയാണ് പാശുപതാശ്രം വാങ്ങിക്കുന്നത് അല്ലെ.
അതാണ് ആ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇത് കുറച്ച് ഇതെല്ലാം അങ്ങനെ കാണിച്ചിരിക്കുന്നത്. 33 നമ്മുടെ അടുത്ത ഇതിൽ നമ്മൾ പഠിച്ചത്. ഏതാ 33 ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? അർജുനോവാച നമ്മൾ പറഞ്ഞതാണ് അല്ലേ? ചഞ്ചലം ഹീമന കൃഷ്ണ 33, 34 അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത് 34 പറഞ്ഞു കഴിഞ്ഞു. കൃഷ്ണ 35 ഇത് മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു നമ്മള്. അടുത്ത 35 ശ്ലോകം. ഇത് മനസ്സിന്റെ കാര്യം തന്നെ. ഇതാണ് കാറ്റ്. ഇത് കാറ്റ് അല്ലെ? കാറ്റ് അതിനെ നിയന്ത്രിക്കാൻ പറ്റും, പക്ഷെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതാണ്. ഹരേ കൃഷ്ണ. 35 ശ്രീ ഭഗവാൻ ഉവാച. അപ്പൊ മറുപടി പറയാണ് ഭഗവാൻ. അസംശയം മഹാബാഹോ മനോ ദുർഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ഗൃഹ്യതേ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. രണ്ട് കാര്യം പദ്ധതിയാണ്. ഏതൊക്കെയാണ് 2 വഴി? ഒന്നെന്താണ്? പരിശീലനം അല്ലെ? അടുത്തത് ഏതാണ്? അഭ്യാസം, പരിശീലനം. അടുത്തത് വൈരാഗ്യം. വൈരാഗ്യം, സംഗത. അപ്പൊ അതാണ് അവിടെ പറഞ്ഞു കഴിഞ്ഞ്. അടുത്ത് 36 ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ. അസംയദാത്മന യോഗോ ദുഷ്പ്രാപ്യ ഇതിനെ മതിഹീം വശ്യാത്മനാ തൂ യദാ ശക്യോ അവാപ്തും ഉപായത. അപ്പൊ അവിടെ എന്താ പറയുന്നു? ഹരേ കൃഷ്ണ. 36 പറയുന്നു. ഹരേ കൃഷ്ണ. വാൽ തുറന്നത് ആൾപൂട്ടിയിട്ടില്ല. പോയാ? മനോനിയന്ത്രണമില്ലാത്തവന് രാധമാതാജി മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടുന്ന വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണതാണ്. ഇതാണ് എൻ്റെ അഭിപ്രായം. അത് നമ്മളിപ്പം മനസ്സിലാക്കി കഴിഞ്ഞതാണ് അല്ലെ? അപ്പൊ എന്താ വേണം? മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കണം, എങ്കിലേ നമുക്ക് ആത്മസാക്ഷാത്കാരം കിട്ടാൻ സാധിക്കൂ. മനസ്സ് കീഴടക്കിയില്ലെങ്കിൽ നമുക്ക് മോചനം ഒരിക്കലും കിട്ടുന്നില്ല. അപ്പൊ മനസ്സിനെ കീഴ്പ്പെടുത്തിയാൽ നമുക്ക് നിശ്ചയമായിട്ടും വിജയിക്കാനായിട്ട് സാധിക്കും. അതാണ് അതിൽ പറയുന്നത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അടുത്ത 37 മുതൽ 45 വരെയുള്ളത് വിജയിക്കാത്ത യോഗിയുടെ ലക്ഷ്യസ്ഥാനം എന്താണെന്നാണ്. വിജയിക്കാത്ത അതീന്ദ്രിയവാദികൾ ഇതിലേതെങ്കിലും നേടുന്ന അതീന്ദ്രിയവാദികൾ എന്ന് പറയുമ്പോൾ ആരാണ്? ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച ആളല്ലേ? അതായത് ഉത്തമ ഭക്തനായിട്ട് എത്തിയ ആളല്ലേ? അവർക്ക് എന്ത് കിട്ടുന്നു? സ്വർഗീയ ആസ്വാദനം കിട്ടുന്നു. തുടർന്ന് ഒരു കുലീന ജന്മം അവർ അല്പം പുരോഗമിച്ചവരാണെങ്കിൽ, അല്ലെങ്കിൽ ബുദ്ധിമാനായ അതീന്ദ്രിയവാദികളുടെ കുടുംബത്തിൽ ജനനം അതവർക്ക് ഉടനടി കൂടുതൽ പരിശീലനം നൽകുന്നു, അവർ കൂടുതൽ പുരോഗമിച്ചവരാണെങ്കിൽ. അപ്പൊ 2 തരത്തിലുള്ളവര് വീണു പോകുന്നവർ 2 തരത്തിലുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ അതാണ് 2 തരം എന്ന് പറയുന്നത്. ഇവിടെ അത്യുത്തമ യോഗി വരുന്നുണ്ട്. 2 തരത്തിൽ എന്ന് പറയുമ്പോൾ കുറച്ച് നാള് എന്ത് പ്രാക്ടീസ് ചെയ്യുന്നു? യോഗ പ്രാക്ടീസ് ചെയ്യുന്നു. ഒരു 20% മുതൽ 30% വരെയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നു. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു? അങ്ങ് വീണു പോകുന്നു. എന്ന് വെച്ചാൽ യോഗയിൽ തുടരാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെയുള്ളവരെന്ത് ചെയ്യുന്നു? സ്വർഗം തുടങ്ങിയ ഉന്നത ലോകങ്ങളിൽ പോയിട്ട് അവരുടെ ഫലം തീരുമ്പോൾ അവർ വീണ്ടും ഏത് വരുന്നു? കർമ്മം ചെയ്യാനായിട്ട് ഭൂമിയിൽ വീണ്ടും ജനിക്കേണ്ടി വരുന്നു. അതാണ് 2ാമത്തെ അധ്യായത്തില് സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ എന്ന് പറയുന്ന ശ്ലോകം അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ കുറച്ച് ചെയ്താലും മതി. അതിന്റെ ഫലം ഉണ്ടായിരിക്കും എപ്പോഴാണെങ്കിലും. അതാണ് ഭക്തിയുടെയും ജ്ഞാനയോഗ കർമ്മയോഗ ഒക്കെ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ജ്ഞാനയോഗയാണെങ്കിലും അഷ്ടാംഗ യോഗയാണെങ്കിലും പിന്നെ കർമ്മയോഗയാണെങ്കിലും അതിനൊക്കെ പൂർണ്ണമാക്കിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് പിന്നെ ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. അതേസമയം ഭക്തി യോഗയാണെങ്കിൽ നമ്മൾ എവിടെ നിർത്തിയോ അതിന്റെ ബാക്കി ചെയ്താൽ മതി. അതേപോലെ ചെയ്തതിനുള്ള ഫലം കിട്ടുകയും ചെയ്യും. അപ്പൊ അജാമിളന്റെ കാര്യം അതാണ് നമ്മൾ എപ്പോഴും ഉദാഹരണം പറയുന്നത്. അജാമിളൻ കുറച്ചാ ചെയ്തതല്ലേ? പക്ഷെ നാരായണ എന്ന് വിളിച്ചപ്പോ 4 പാർഷദന്മാരാണ് ഓടിയെത്തിയത് അല്ലേ? കാരണം എന്താണ്? അങ്ങ് അതില് അറിഞ്ഞ് വിളിക്കുകയാണ്. നമ്മൾ ഭഗവാനെ നമ്മൾ ചിലപ്പം നമ്മൾ പ്രയാസം വരുമ്പോ വിളിക്കത്തില്ല, മനസ്സറിഞ്ഞ് വിളിക്കത്തില്ല. അതേപോലെയാണ് ഈ ഭീകരരെ കണ്ടപ്പോ യമദൂതന്മാരെ കണ്ടപ്പം
പേടിച്ച് വിറച്ച് എന്താണ് ഉള്ളു നിറഞ്ഞങ്ങ് വിളിക്കുകയാണ് അല്ലെ നാരായണൻ. മാതാജി ഹരേ കൃഷ്ണ. അത് ആ. മകനെയല്ലേ മാതാജി വിളിച്ചത്? മകനെയാണ് വിളിച്ചതെങ്കിൽ അതാണ് ഭഗവാന്റെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എന്റെ നാമമാണ് വിളിച്ചത്, മകനെ ആയിരിക്കാം. അത് നമ്മൾ ചിലപ്പോ അതിലും പറയുന്നതാണ് അറിഞ്ഞോ അറിയാതെയോ. ഇപ്പൊ എന്താണ് കംസൻ എപ്പോഴും ആരെയാണ് കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നത്? കൃഷ്ണനാണ്. കൃഷ്ണൻ എപ്പോ എന്നെ കൊല്ലാൻ വരുമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ. അതേപോലെ രാവണന് എപ്പോഴും ആരെയാണ് സ്മരിച്ചുകൊണ്ടിരുന്നത്? ശ്രീരാമനെയാണ്. അപ്പൊ അത് ഇതോട് നെഗറ്റീവ് ആയിട്ടാണെങ്കിലും നമ്മൾ എന്താണ് സ്മരിക്കുന്നു ഭഗവാന്. പോസിറ്റീവ് ആയാൽ അത് ഏറ്റവും മെച്ചം അല്ലെ. നെഗറ്റീവ് ആണെങ്കിൽ എപ്പോഴും ചിന്ത ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ച്. അപ്പൊ അജാമിളൻ മകന് അതും ദൈവാനുഗ്രഹം കൊണ്ടാണ് നാരായണ എന്ന് 10ാമത്തെ പുത്രന് പേരിട്ടത്. 80ാമത്തെ വയസ്സിലാണ്. അപ്പൊ ആ കുഞ്ഞിനെ എന്താണ് എപ്പോഴും പെറ്റായതുകൊണ്ട് എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അത്രയും തവണ മകനെ വിളിച്ചെങ്കിലും പേരാരുടേതാണ്? ഭഗവാന്റേതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് പണ്ടുള്ളവര് കുഞ്ഞുങ്ങൾക്കൊക്കെ പേരിടുന്ന ദൈവങ്ങളുടെ പേരൊക്കെയാണ് അല്ലെ, ദേവി ദേവന്മാരുടെ പേരാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ബുദ്ധി ഉണ്ടായിരുന്നു, നമുക്കാണ് ബുദ്ധി ഇല്ലാത്തത് അല്ലെ. അപ്പൊ ആ പേര് വിളിക്കുമ്പോ നമ്മള് ഭഗവാന്റെ പേര് ആയിരിക്കും ഇട്ടതെങ്കിലും നമ്മള് വീട്ടില് വേറെ പേരുകളായിരിക്കും വിളിക്കുന്നത്. അത് ഭഗവാനും ദേവിമാരുമായിട്ടൊന്നും ബന്ധപ്പെട്ടതായിരിക്കത്തില്ല അല്ലെ. അപ്പൊ അതാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ കലിയുഗത്തിൽ അങ്ങനെയാണ്. അപ്പൊ പണ്ടുള്ളവര് കലിയുഗത്തിലുള്ളത് തന്നെ നമ്മുടെ മുന്നത്തെ തലമുറ ബുദ്ധിപരമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. അവർ ചെയ്തത് പലതും ഏതാണ് ശാസ്ത്രങ്ങൾ തെളിയിക്കുകയുണ്ടായി. എല്ലാം ശരിയെന്ന് തെളിയിക്കുന്നതാണ് പലതും. അപ്പൊ അങ്ങനെ അറിയാതെയാണ് വിളിച്ചതെങ്കിലും ഭഗവാന്റെ നാമമാണ് വിളിച്ചത്. അപ്പൊ അങ്ങനെ പേരിടാനായിട്ട് ഇടയായി. കാരണം അയാൾ ഒരു ഭക്തനായിരുന്നു അല്ലെ, മുമ്പ് ഭക്തനായിരുന്നു. അപ്പൊ വീണ്ടും അദ്ദേഹത്തിന് ഒരു അവസരം കൂടെ കൊടുത്തു. പിന്നെ 12 വർഷം അദ്ദേഹം ഭക്തിയുത സേവനം ഹരിദ്വാറിൽ പോയി ഭക്തിയുത സേവനം ചെയ്തിട്ടാണ് അദ്ദേഹത്തിന് മോചനം കിട്ടിയത്. അപ്പൊ ഒരു സെക്കൻഡ് ചാൻസ് കൊടുത്തു. പക്ഷെ നീണ്ട ഒരു 12 വർഷമാണ് ഒരു വ്യാഴവട്ടം നമ്മൾ പറയല്ലേ, അത്രയും വർഷം അദ്ദേഹം ഭക്തിഗത സേവനം ചെയ്ത്. അപ്പൊ അദ്ദേഹം ചെയ്തത് എങ്ങനെയാണ്? അപ്പൊ ശരിക്കും മനസ്സലിഞ്ഞ് ചെയ്തതാണ് അല്ലെ. മനസ്സിൽ ഭഗവാനെ ഇരുത്തി നിസ്വാർത്ഥമായിട്ടുള്ള യാഥാർത്ഥ്യത്തോടെയാണ് അദ്ദേഹം അല്ലെ, അങ്ങനത്തെയാണ് വേണം എന്ന് വിചാരിച്ച് ചെയ്തു എന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അപ്പോഴും ആ ജീവിതത്തിൽ തന്നെ മോചനം കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്, സ്വല്പം ചെയ്താലും ഭഗവാൻ നമ്മളെ ഉപേക്ഷിക്കത്തില്ല എന്നാണ്. അപ്പൊ ഇവിടെ നമ്മുടെ നാമനിഷ്ഠ പ്രഭു പറയുന്നത് എന്താന്ന് വെച്ചാല് നമ്മുടെ നമ്പർ ഭഗവാന്റെ കയ്യിൽ എപ്പോഴും ഉണ്ട്, കോണ്ടാക്ട് നമ്പർ. അപ്പൊ ഭഗവാൻ എപ്പോ നമ്മൾ എപ്പോഴും ഭഗവാനെ വിളിക്കുമെന്ന് ഭഗവാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഒരിക്കൽ വിളിച്ചാൽ അവിടെ രജിസ്റ്റേർഡ് ആണ് നമ്പർ, അല്ലെങ്കിൽ അവിടെ രജിസ്റ്റേർഡ് ആണ്. പക്ഷെ നമ്മൾ എന്താണ്, ബാക്കി എല്ലാത്തിനും നമുക്ക് സമയമുണ്ട്, ഭഗവാനെ വിളിക്കാൻ മാത്രം സമയമില്ല. ബാക്കി എല്ലാവരെയും നമ്മൾ വെളുക്ക ഫോണിലായിരിക്കാം, പക്ഷെ ഭഗവാനെ മാത്രം നമ്മൾ വിളിക്കുന്നില്ല എന്നാണ്. പക്ഷെ ഭഗവാന് നമ്മളെ അറിയാം. അപ്പൊ ഒരിക്കൽ വിളിച്ചാൽ മതി, ഭഗവാൻ എന്താണ് നോട്ടഡ് എന്നാണ്. നമ്മളെ ഭഗവാൻ നോട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ എന്ത് ആവശ്യം വന്നാലും ഭഗവാൻ നമുക്ക് സഹായത്തിന് ഓടിയെത്തുമെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ഭഗവാനെ വിളിക്കാനായിട്ട് മറന്നു പോകരുത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് പണ്ടുള്ളവർ പറയത്തില്ല, നാട് മറന്നാലും മൂട് മറക്കരുതെന്ന്. അപ്പൊ ഭഗവാനാണ് നമ്മുടെ മൂട് അല്ലെ. അപ്പൊ മൂടെന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ ഒറിജിനൽ പ്രദേശം, സ്ഥാനം അല്ലെ, മൂലസ്ഥാനം. അത് നമ്മൾ മറക്കരുതെന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ മറന്നാണ് നമ്മളിപ്പോ ജീവിക്കുന്നത് എന്നുകൊണ്ടാണ് നമുക്ക് എന്താണ് ഈ ദുരിതങ്ങളും എല്ലാം വരുന്നത്. നമുക്ക് ക്ലേശങ്ങളെ ഒന്നും സഹിക്കാനൊക്കെ പറ്റാത്തത്. ക്ലേശങ്ങളൊക്കെ ഭഗവാൻ തരുന്ന കാരുണ്യമായിട്ട് കരുതി കൂടുതൽ നമ്മൾ ഭഗവാനെ വിളിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്, അപ്പൊ ഈ ആദ്യത്തെ കൂട്ടര് 20-30% ചെയ്തവര് എന്താണ്, അവരുടെ പുണ്യം അനുസരിച്ച് എന്ത് ചെയ്യുന്നു, സ്വർഗലോകങ്ങളിലെല്ലാം പോയി അത് കഴിഞ്ഞ് തിരിച്ച് പിന്നെ ഭൂമിയിൽ വന്ന് കർമ്മം ചെയ്യാം. അപ്പൊ വരുമ്പോ നല്ല കുടുംബങ്ങളിലായിരിക്കും ജനിക്കുന്നത്. ഇപ്പൊ നമുക്കിപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാൻ ഭാഗ്യമുള്ള ഒരു അന്തരീക്ഷം കിട്ടിയിട്ടുണ്ട് അല്ലെ. അപ്പൊ അതേപോലെ സാമ്പത്തികമായിട്ടും സാമൂഹ്യപരമായിട്ടും ഇതേപോലെ ആധ്യാത്മികമായിട്ടും ഒക്കെ ഉയർന്ന ഒരു കുടുംബത്തില് എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്ന് നമുക്ക് ഭക്തി സേവനം ചെയ്യാനായിട്ട് പറ്റിയ അവിടെ ജനിക്കാം. അതേസമയം 80-85% ഒക്കെ ചെയ്ത ആളിപ്പം ആരാണ്, ഭരത മഹാരാജാവ് മാൻ കഴിഞ്ഞിട്ട് ഏതാണ് ബ്രാഹ്മൺ കുടുംബത്തിലാണ് ജനിച്ചത് അല്ലെ. അപ്പൊ എന്താണ്, ഒരു അതീന്ദ്രിയ കുടുംബത്തിൽ ജനിക്കുമെന്നാണ് പറയുന്നത്. അപ്പം
അദ്ദേഹത്തിന്റെ പിതാവ് നല്ലോണം നോക്കി ഇദ്ദേഹത്തെ ഒരു ബ്രാഹ്മണ രീതിയിൽ വളർത്താനും ഒക്കെ. പക്ഷെ ഇദ്ദേഹം അതിൽ നിന്നെല്ലാം മാറി നിൽക്കുകയായിരുന്നു ചെയ്തത്. കാരണം എന്താ, ഇദ്ദേഹത്തിന് എല്ലാ അറിവും ഉണ്ടല്ലോ അല്ലെ, മഹാരാജാവായിരുന്നില്ല. അപ്പൊ കൂടുതൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യമൊന്നും അവിടെ വരുന്നില്ല. വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം നന്നായിട്ട് മനസ്സിലാക്കിയ ആളാണ്. പിന്നെ കൂടുതലൊന്നും അധ്യയനം ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ജഡഭരതനായിട്ട് അഭിനയിച്ചത്, അമോഘനായിട്ടും ഒക്കെ അഭിനയിച്ചതെന്നാണ് പറയുന്നത്. അപ്പൊ അവരെന്താണ്, അതീന്ദ്രിയ കുടുംബത്തിലാണ്. നമ്മുടെ ഇപ്പൊ രാവിലെ ഭാഗവതം ക്ലാസ്സിൽ കയറുന്നവർക്ക് അറിയാം, 7 മണിക്ക് നമ്മുടെ പ്രഭുവിന്റെ ധനഞ്ജയ പ്രഭുവിന്റെ കുഞ്ഞ് എന്താണ് ഭയങ്കര ഭക്തനാണ്. ക്ഷേത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ രാവിലെ? കുഞ്ഞിനെ കണ്ടിട്ടില്ലേ? ആ കുഞ്ഞ് കണ്ടില്ലേ? അപ്പൊ ശ്ലോകങ്ങളൊക്കെ ചൊല്ലുന്നു, മന്ത്രമൊക്കെ ചൊല്ലുന്നുണ്ട്. മന്ത്രമൊക്കെ ചൊല്ലുന്നു. സ്കൂളിലൊന്നും ആയിട്ടില്ലാത്ത കുഞ്ഞാണ്. അപ്പൊ ഡാൻസ് ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? ശരിക്കും നല്ല സ്റ്റെപ്പൊക്കെ വെച്ചാണ് ഡാൻസ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ എന്താണ്, വിളക്ക് കൊണ്ടുപോയി തൊഴിയിക്കാനും എല്ലാത്തിനും കൂടെ നിൽക്കുകയാണ് അല്ലെ. പിന്നെ ദർശനാരതി വരുമ്പോ കൊട പിടിക്കാനായിട്ട് ആരുടെയെങ്കിലും പുറത്ത് കയറിയിരുന്ന് കൊട പിടിച്ചു കൊടുക്കും. പ്രഭുപാദരുടെ ആരതിക്ക്, ഗുരു ആരതിക്ക് ദർശനാരതി കഴിഞ്ഞാൽ 7:15 കഴിയുമ്പോൾ അടുത്ത ഗുരു ആരതി ഉണ്ട്. അപ്പൊ പ്രഭുപാദരുടെ ഗുരു ആരതിക്ക് ആരുടെയെങ്കിലും തോളി കയറിയിരുന്ന് കൊട പിടിച്ചോണ്ട് പോകണമാണ്. അപ്പൊ എന്താണ് അത്, ആ കുട്ടി കഴിഞ്ഞ ജന്മത്തില് ഏതാണ് നല്ലൊരു ഭക്തനായിരുന്നു അല്ലെ. അതുകൊണ്ട് അപ്പൊ അതിന് മോചനം കിട്ടിയില്ല. അപ്പൊ ഈ ജന്മത്തില് ഈ ഭക്തി ചെയ്യാനല്ല ചുറ്റുപാട് അമ്പലത്തിൽ തന്നെ വസിക്കാനായിട്ട് അല്ലെ ആ കുട്ടിക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ കുടുംബത്തിൽ ജനിക്കുമെന്നാണ് നമ്മൾ 80-90% ഭക്തിയില് മുന്നേറിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ വീണ് പോയാൽ അടുത്ത ജന്മം എന്താണ്, അത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. വിജയിക്കാത്ത അതീന്ദ്രിയവാദിക്ക് എന്ത് സംഭവിക്കുമെന്ന് ചോദിക്കുന്നു. വിശ്വാസത്തോടെ അവൻ ആത്മസാക്ഷാത്കാര പ്രക്രിയ ആരംഭിക്കുന്നുവെങ്കിലും പിന്നീട് വാചിക മനസ്ഥിതി നിമിത്തം അവൻ ഉപേക്ഷിക്കുകയും അങ്ങനെ യോഗ്യതയിൽ പൂർണ്ണത കൈവരിക്കാൻ സാധിക്കാതെ വരുന്നു. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താ, ഹേ മഹാബാഹോ, കൃഷ്ണ അങ്ങനെ അതീന്ദ്രതയുടെ മാർഗത്തിൽ നിന്ന് കൃഷ്ണനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കൃഷ്ടത നേടാൻ ആവാതെയും ഒരിടത്ത് സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ ഒറ്റയ്ക്കുള്ള മേഘം ഇങ്ങനെ കാറ്റത്ത് എന്ത് ചെയ്യുന്നു, അവിടെ ഇവിടെ ഓടി നടക്കും അല്ലെ. കൂട്ടത്തിൽ നിന്ന് വിട്ടുപോയ മേഘം, ആ മേഘം പോലെ ആവോ എന്നാണ് അർജുനൻ ഉപമ പറയുന്നത്. അതാണ് അപ്പൊ അവിടെ പറയുന്നത് അങ്ങനെ വരത്തില്ല എന്നാണ് പറയുന്നത്. എങ്ങനെ വരും? പിന്നെ ഉന്നത കുടുംബത്തിൽ ജനിക്കും ഒന്നുകിൽ, അല്ലെങ്കിൽ അതീന്ദ്രിയ കുടുംബത്തിൽ ജനിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ബാക്കി 10% പൂർത്തിയാക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ ഇതാണ്, സ്വല്പമായാലും ഒരിക്കലും നഷ്ടമാകുന്നില്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 40ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ശ്രീ ഭഗവാൻ ഉവാച പാർത്ഥ നൈവേഹ നാമുദ്ര അമുദ്ര വിനാശ തസ്യ വിദ്യത്തെ നഹി കല്യാണ കൃത് കച്ചി ദുർഗതിം താത ഗച്ഛതേ. അപ്പൊ എന്താണ്, ഒന്നും ഏതാ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ് അല്ലെ. അപ്പോ അയാൾക്ക് എന്താണ്, മോചനത്തിനുള്ള മാർഗം കിട്ടുന്നു എന്നാണ്. മംഗളകരമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാട്ടെ ആത്മീയ ലോകത്തിലാട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവൻ ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. അപ്പൊ അവരെന്താണ്, നശിച്ചു പോകുന്നില്ല, പകരം എന്താണ്, നല്ല കുടുംബങ്ങളിലാണ് ജനിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. നല്ല കുടുംബങ്ങളെ പുണ്യപൂർണമായ ജീവിതം ആദ്യഘട്ടത്തിൽ ദൈവിക ബോധത്തെ പുനർജീവിപ്പിക്കുന്നു, സ്വാഭാവികമായ യോഗതത്വങ്ങളിലേക്ക് ആകർഷിക്കുന്നു. അപ്പൊ ഉദാഹരണം നമ്മളിപ്പോ നല്ല യോഗികള്, പ്രഹ്ലാദൻ അല്ലെ, അവരൊക്കെ എന്താണ്, അപ്പൊ ഏതാണ് കുഞ്ഞിലെ തന്നെ ഭക്തിയിലെത്തിയവരാണ് അല്ലെ. അപ്പൊ അതേപോലെ എത്തിപ്പെടാനായിട്ട് സാധിക്കും എന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് വരുന്ന ഏതാണ്, പിന്നെ ആത്മസാക്ഷാത്കാരത്തിന് 3 മാർഗങ്ങളുണ്ട്. അതിലേത് 3 മാർഗങ്ങൾ ഏതാണ്? ആത്മസാക്ഷാത്കാരത്തിനുള്ള 3 മാർഗങ്ങൾ, വ്യത്യസ്ത മാർഗങ്ങൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. നിരന്തരമായ പരിശീലനമാണോ മാതാജി? യോഗ 3 യോഗകൾ ഏതൊക്കെയാണ്? ഭക്തിയോഗം, സാംഗയോഗം, യോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം. ജ്ഞാനയോഗവും സാഖ്യയോഗവും ഒന്ന് തന്നെയാണ്. സാഖ്യയോഗം അല്ലെങ്കിൽ ജ്ഞാനയോഗം, കർമ്മയോഗം.
പിന്നെ ഏതാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ധ്യാനയോഗം അല്ലെ, അഷ്ടാംഗയോഗം, ധ്യാനയോഗം. പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഭക്തിയോഗ അല്ലെ. അപ്പൊ മറ്റതിന് ഉദാഹരണങ്ങളാണ്. വലിയ അതീന്ദ്രിയ കുടുംബങ്ങളിലൊക്കെ ജനിക്കും, ഉന്നത കുടുംബങ്ങളിൽ ജനിക്കും എന്നതിനുള്ള ഉദാഹരണങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്ന പടങ്ങളെല്ലാം. അതാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് 6-ാമത്തത് പറയുന്നത് 46, 47. അതിനു മുമ്പ് ഞാൻ ഇതിന്റെ പറയട്ടെ, കുറച്ചുകൂടി നമ്മൾ പറഞ്ഞു പോകാം. ജ്ഞാനയോഗം, അഷ്ടാംഗയോഗ, ഭക്തിയോഗ, കർമ്മയോഗ. അതിൽ ഏറ്റവും നല്ലത് ഏതാണ്? ഭക്തിയോഗയാണ് അല്ലെ. അപ്പൊ ഭക്തിയോഗയുടെ പ്രാധാന്യം ഇവിടെ പറയുന്നു. ഈ 3 പ്രക്രിയകളിലും ജീവസത്ത തന്നെ കുറിച്ച് അല്ലെങ്കിൽ തന്റെ അവസ്ഥയെ കുറിച്ച്, നമ്മൾ ആ അവസ്ഥ എന്ന് കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും. എന്ന് വെച്ചാൽ നമ്മുടെ യഥാർത്ഥ മൂലരൂപം എന്ന് പറഞ്ഞില്ലേ, ആ രൂപത്തെ കുറിച്ച് മനസ്സിലാക്കി. ആ രൂപം എന്താണ്? നമ്മൾ ധാമത്തിലായിരുന്നു, താൽക്കാലികമായിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു അല്ലേ. നമ്മൾ ഭഗവാന്റെ അംശമാണ് എന്നൊക്കെ ഉള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള അവസ്ഥ. അത് മനസ്സിലാക്കി ഭഗവാനുമായിട്ടുള്ള ബന്ധം അറിഞ്ഞ്, പരമാത്മാവ് നമ്മളെന്താണ്? ആത്മാവ്, വിഭു, അണു അല്ലെ. അതൊക്കെ മനസ്സിലാക്കി, ആ മനസ്സിലാക്കുന്നതിനാണ് നമ്മൾ ജന്മാദ്യസേതോ അന്യയാതിരത ചാർത്തേഷാഭിജ്ഞസ്വരാട് എന്നൊക്കെ നമ്മൾ 1-ാമത്തെ ശ്ലോകത്തിൽ പഠിച്ചില്ലേ ഭാഗവതത്തില്. അപ്പൊ അവിടെ 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ്? സംബന്ധം, പിന്നെ 2-ാമത്തത് ഏതാ? പ്രയോജന, 3-ാമത്തത് ഏതാണ്? അല്ല, 2-ാമത്തത് സംബന്ധം വരുന്നുണ്ട്, അഭിധേയം, 3-ാമത്തത് പ്രയോജനം. അഭിധേയം എന്ന് പറയുന്നത് പ്രോസസ് എന്നാ പറയുന്നത്, എങ്ങനെ നമ്മൾ ഭക്തി ചെയ്ത് ഭഗവാനെ നേടും. സംബന്ധം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് സംബന്ധം അല്ലെ, ബന്ധം സ്ഥാപിക്കുക. നമുക്കറിയാലോ മുമ്പൊക്കെ സംബന്ധമായിരുന്നു അല്ലെ, നായർ നമ്പൂതിരി ഫാമിലികളിൽ തമ്മിൽ അല്ലെ സംബന്ധമായിരുന്നു, അതറിയാലോ കേരളത്തില്. അപ്പൊ സംബന്ധം, ബന്ധം സ്ഥാപിക്കുക. അടുത്ത് വരുന്നത് ഏതാണ്? അഭിധേയ എന്ന് വെച്ചാൽ ദ മെത്തേഡ് ഓർ ദ പ്രോസസ് ബൈ വിച്ച് വി ക്യാൻ എസ്റ്റാബ്ലിഷ് സംബന്ധ. സംബന്ധം എങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യാം, അതിനുള്ള മാർഗം, അതാണ് അഭിധേയം. 3-ാമത്തെ അതിന്റെ പ്രയോജനം. പ്രയോജനം എന്താ? ഭഗവാനെ സാക്ഷാത്കരിക്കുന്നു അല്ലെ. അതല്ലേ പ്രയോജനം എന്ന് പറയുന്ന, ഭഗവത് സാക്ഷാത്കാരമാണ് പ്രയോജനം. അപ്പൊ ഇതില് ഏറ്റവും മെച്ചമായത് ഏത് തന്നെയാണ്? നമുക്കറിയാം ഏതാണ്? എല്ലാ യോഗകളിലും വെച്ച് ശ്രേഷ്ഠം ഏതാണ്? ഭക്തിയോഗം. ഭക്തിയോഗം തന്നെയാണ്. അപ്പൊ അതെന്തിനു സാധിക്കുന്നു? ദൈവ സാക്ഷാത്കാരത്തിനുള്ള നേരിട്ടുള്ള മാർഗം. അതാണ് ഭക്തിയോഗയുടെ പ്രത്യേകത. ഡയറക്റ്റ് അപ്രോച്ചാണ് ഭഗവാനുമായിട്ട്. നമ്മൾ ഭഗവാനെ നേരിട്ട് വിളിക്കുന്നു അല്ലേ, നേരിട്ട് വിളിക്കുന്നു, എളുപ്പത്തിൽ ഭഗവാൻ വരികയും ചെയ്യുന്നു. എപ്പോ നമ്മൾ വിളിച്ചാലും ഭഗവാൻ വിളി കേൾക്കാം എന്നാണ് പറയുന്നത്. അതിന് നമ്മനിഷ്ട പ്രഭു പറഞ്ഞ്, നമ്മൾ സാധാരണ ഫോൺ ചെയ്യുമ്പോൾ ഒന്ന് എൻഗേജ്ഡ് ആണ് അല്ലെങ്കിൽ ഔട്ട് ഓഫ് റേഞ്ച് ആണ് എന്നൊക്കെ മറുപടി തരും അല്ലേ, ബിസിയാണ്. ഇവിടെ പക്ഷെ ഇതൊന്നും കാണത്തില്ല എന്നാണ് പറയുന്നത്. എന്താണ്? അവള് ഭഗവാൻ ഒരിക്കലും ഭക്തനെ സംബന്ധിച്ച് ബിസി അല്ല അല്ലെ, ഭഗവാൻ ബിസി അല്ല. ഭഗവാൻ എവിടെ ഇരുന്നാലും നമ്മൾ പഠിച്ചതാണ് അല്ലെ, ഓടിയെത്തും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് അവിടെ അകലം ഒരു പ്രശ്നമല്ല. ഗോലോകത്താണെങ്കിൽ ഇവിടെ ഭൂമിയിലിരുന്ന് വിളിച്ചാലും ഉടനെ വിളി കേൾക്കും ഭഗവാൻ എന്നുള്ളത്. നമ്മൾ ഗോലോക ചാറ്റിൽ ഇങ്ങനെ ഹരേ കൃഷ്ണ പോയി വരച്ച് വിട്ടിട്ടുണ്ട് ഗോലോകം വരെ ഭൂമിയിൽ നിന്ന്. അപ്പൊ അതുപോലെയാണ്, അങ്ങനെയാണ്. അപ്പൊ അവിടെ ഒരിക്കലും ഔട്ട് ഓഫ് സ്റ്റേഷനും ആകത്തില്ല, ഔട്ട് ഓഫ് റേഞ്ചും കാണത്തില്ല, ബിസിയും ആയിരിക്കത്തില്ല. എപ്പോ വിളിച്ചാലും ഭഗവാൻ എന്തെയും ഓടിയെത്തും എന്നാണ്. അതാണ് നേരിട്ടുള്ള ഫോണെന്ന് പറഞ്ഞാൽ നേരിട്ട് വിളിക്കുകയല്ലേ നമ്മള്, അതാ പറഞ്ഞു, നേരിട്ടുള്ള മാർഗമാണ്. മറ്റെല്ലാ മാർഗങ്ങളും അവസാനം ഭക്തിയോഗയിൽ എത്തേണ്ടതാണ്. അപ്പൊ കർമ്മയോഗ ചെയ്താലും അവസാനം ഭക്തിയോഗ എത്തണം. പിന്നെ ഏതാണ്? ജ്ഞാനയോഗമാണെങ്കിലും അവസാനം ഏതിൽ തന്നെ എത്തണം? ഭക്തിയോഗയിൽ എത്തിയാലേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നന്മ ചെയ്തവർ യോഗയിൽ നിന്ന് വീണ് പോയാല് അവർ ഒരിക്കലും നശിക്കുന്നില്ല. കല്യാണകൃത് എന്നാണ് അതിന് നമ്മുടെ ശ്ലോകത്തിൽ കല്യാണകൃത് എന്നുള്ള വാക്ക് വരും. നന്മ ചെയ്തവർ എന്നാണ് അതിന്റെ അർത്ഥം. അവരൊരിക്കലും നശിക്കുന്നില്ല എന്നാണ്. അപ്പൊ അവര് യമലോകത്തെത്തുന്നതിന് പകരം എവിടെ എത്തുന്നു? ഭഗവാന്റെ ധാമത്തിൽ എത്തുന്നു എന്നാണ്. ബാക്കിയൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ജഡഭരതൻ ഇവരുടെയൊക്കെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമുക്ക് എന്താണ്, നമ്മളൊക്കെ ഇപ്പൊ ഭാഗ്യവാന്മാരാണ്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഭക്തി ചെയ്തത് കൊണ്ടാണ് നമുക്കിപ്പൊ ഭക്തി ചെയ്യാനുള്ള ഒരവസരം, പഠിക്കാനും ഒക്കെ ഉള്ള അവസരം കിട്ടിയത്. എന്താണ്? നമ്മുടെ കഴിഞ്ഞ ജന്മത്തില് ഭക്തിയുടെ
തുടർച്ചയായിട്ടാണ് നമ്മളിപ്പോ ചെയ്യുന്നത്. ഇപ്പൊ പറ്റിയില്ലെങ്കിൽ ബാക്കി നമുക്ക് അടുത്ത ജന്മത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എന്താണ്, സ്വല്പം അല്പസ്യ ആണെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യുക, കഴിയുന്നത്ര നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ അടുത്ത 6-ാമത്തെ 46, 47 പറയുന്നു. അത്യുത്തമ യോഗി ആരാണ് എന്ന് പറയുന്നു. അപ്പൊ ഒരു അഷ്ടാംഗ യോഗി യഥാർത്ഥത്തില് എന്താണ് 8 തലങ്ങൾ കഴിഞ്ഞ് വരുന്ന ആളാണ് അല്ലെ സമാധി. ഏതാണ് 8 തലങ്ങൾ? ഏതാ പറഞ്ഞോളൂ പെട്ടെന്ന്. ആസനം, ഫസ്റ്റ് ഓർഡർ അത് ഓരോന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അതിനൊരു ഓർഡർ ഉണ്ട്. അപ്പൊ യമം, നിയമം. യമം എന്ന് പറയുമ്പോ പ്രത്യാഹാര നിയമം, ആസന പ്രാണായാമ പ്രത്യാഹാരം ധ്യാന സമാധി. അതിന്റെ ഓർഡറിൽ നമ്മൾ പറയാം. എന്ന് വെച്ചാൽ അത് പറഞ്ഞല്ലോ, ലാഡർ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമ്മൾ ലാഡർ എന്ന് പറഞ്ഞ ആദ്യത്തെ പടി കയറിയിട്ട് പിന്നെ അങ്ങ് അവസാനത്തെ പടി പോകുന്നതല്ലല്ലോ. നമ്മൾ ഓരോ പടി കയറിയല്ലേ പോകുന്നത് അല്ലേ. നമ്മൾ പഠിക്കുന്നതാണെങ്കിലോ, സ്കൂളിൽ പഠിക്കുന്ന, ഇപ്പൊ ആണെങ്കിൽ പ്രീ പ്രൈമറിയിൽ പോയി അല്ലേ, LKG UKG എല്ലാം കഴിഞ്ഞ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അങ്ങനെ നമ്മൾ വരുന്നത് അല്ലേ. അപ്പൊ ഓരോ ലെവൽ ഇവിടെ തന്നെ നമ്മൾ ഫസ്റ്റ് ലെവൽ സെക്കൻഡ് ലെവൽ അങ്ങനെയാണ് ഇവിടെ വന്നത്. ലെവൽ 3 ലെവൽ 4 കഴിഞ്ഞാണ് ഇപ്പൊ ലെവൽ 5 ഭക്തിശാസ്ത്രക്ക് ഇരിക്കുന്നത് അല്ലേ. അപ്പൊ എന്താണ്, അതെല്ലാം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആണ് നമ്മൾ പോകുന്നത്. അപ്പൊ യമം, നിയമം, പിന്നെ ഏതാണ് ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, സമാധി. ധ്യാനം, സമാധി. അങ്ങനെ 8 സ്റ്റെപ്പുകൾ ഓരോന്നോരോ. ഇത്രയും ചെയ്തെത്തുന്ന ആള് വളരെ വർഷത്തെ നീണ്ട പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് വന്നത് അല്ലെ. അപ്പൊ അദ്ദേഹം എന്ത് തന്നെയാണ്, ശ്രേഷ്ഠൻ തന്നെയാണ്. അപ്പൊ എല്ലാത്തിലും വെച്ച് ശ്രേഷ്ഠൻ അദ്ദേഹം തന്നെയാണ്. അത്രയ്ക്ക് സംയമനം പാലിച്ച് അല്ലെ. ആ പോസ്റ്റർ തന്നെ ആലോചിച്ച് നോക്കൂ. അപ്പൊ വർഷങ്ങൾ ഇങ്ങനെ ഒരേ പോസ്റ്ററിൽ ഇരിക്കാന്ന് വെച്ചാൽ തന്നെ നമുക്ക് ഒരു 5 നിമിഷം പോലും അങ്ങനെ ഒന്ന് നമ്മുടെ കാലൊന്നും അങ്ങനെ ഇരിക്കാൻ വഴങ്ങത്തില്ല അല്ലെ. അപ്പൊ പിന്നെ നമുക്ക് നിവർന്നിരുന്ന ശീലമില്ല അല്ലെ. അപ്പൊ എന്താണ്, ഈ നട്ടെല്ല് നിവർത്തി ഇങ്ങനെ ഇരിക്കുകയെന്ന് വെച്ചാല് ആ പ്രത്യേക പോസ്റ്ററിൽ ഇരിക്കുകയെന്ന് വെച്ചാൽ വർഷങ്ങളോളം അതൊന്നും സാധാരണക്കാരന് സാധിക്കുന്നില്ല. അപ്പൊ സമാധിയിലെത്തി വിജയിച്ച ആള് ശ്രേഷ്ഠൻ തന്നെയാണ്. ആരെക്കാളും, സാധാരണ തപസ്സികളെക്കാളും, അതേപോലെ ജ്ഞാനിയെക്കാളും കർമ്മിയെക്കാളും എല്ലാം ശ്രേഷ്ഠൻ തന്നെയാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹം എന്ത് ചെയ്യണം, എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുകയും പ്രേമപൂർവ്വം കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു കൊണ്ടിരിക്കുകയും ചെയ്താൽ ദൃഢതരമായി ഭഗവാനുമായി ബന്ധം, നേരത്തെ പറഞ്ഞില്ലേ സംബന്ധം അല്ലെ, സംബന്ധവും പിന്നെ രണ്ടാമത് എന്താ പറഞ്ഞ സംബന്ധം, പ്രയോജനം, അഭിധേയം. പിന്നെ ഏതാണ്, അഭിധേയം ചെയ്താല് പ്രയോജനം കിട്ടും അല്ലെ. അപ്പൊ സംബന്ധവും അഭിധേയവും ശരിയായി വന്നാൽ എന്തുണ്ടായിരിക്കും, പ്രയോജനമായ ആത്മസാക്ഷാത്കാരം ലഭിച്ചു തന്നെ ഇരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ പ്രഭുപാദർ പറയുന്നു, ഭഗവാനും പറയുന്നു, ഏതാണ് ശ്രേഷ്ഠമാണ് ഇതെങ്കിലും ഏതാണ് ഏറ്റവും ശ്രേഷ്ഠം, ഏതാണ് ഭക്തിയുത സേവനം. അതാണ് ഏറ്റവും അത്യുത്തമം എന്ന് പറയും. മറ്റത് ഉത്തമം അല്ലെ. അത്യുത്തമം ആരാണ്, ഭക്തിയോഗയിലൂടെ അല്ലെ എല്ലാം ക്രമമായി ചെയ്ത് ശുദ്ധഭക്തൻ ആകുന്ന, അതായത് സത്വഗുണത്തിന് മേലെ ശുദ്ധ സത്വഗുണത്തിലെത്തിയ ആള് അല്ലെ. അപ്പൊ ശുദ്ധ സത്വഗുണത്തിൽ അതീന്ദ്രിയതയിലെത്തിയ ആള്, ത്രിഗുണാതീതൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. പിന്നെ ഏതാണ് പിന്നെ സംസ്പർശ അവസ്ഥയിൽ അല്ലെ, ബ്രഹ്മ സംസ്പർശ അവസ്ഥയിലെത്തിയ ആള് അല്ലെ, സമഭാവനയുള്ളയാള്. സമഭാവനയൊന്നും നമുക്കൊന്നും പറ്റുന്നതല്ല, നമ്മളൊക്കെ കനിഷ്ഠാധികാരികളാണ് അല്ലെ. അപ്പൊ ഇതാണ് അത്ര ഉന്നത അവസ്ഥയിലെത്തിയ ആളാണ് ഏറ്റവും ശ്രേഷ്ഠൻ. അദ്ദേഹത്തെയാണ് എന്തെന്ന് പറയുന്ന അത്യുത്തമ യോഗി, യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠൻ. യോഗി എന്ന് വെച്ചാൽ എന്താണ്, യോഗ എന്ന് വെച്ചാൽ പരമാത്മാവുമായിട്ട് സംബന്ധത്തിൽ ഏർപ്പെടുക അല്ലെ, ബന്ധിപ്പിക്കുക. അപ്പൊ കർമ്മയോഗം എന്ന് പറയുമ്പോൾ അതിന് ഫലങ്ങൾ ഉണ്ടാകും. പിന്നെ അത് ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ പുണ്യപാപ ഫലങ്ങളില്ല. ജ്ഞാനയോഗം എന്ന് പറയുമ്പോൾ ഭഗവാനെ ആത്മാവിനെയും മറ്റും കുറിച്ചുള്ള അപഗ്രഥന പഠനമാണ്. ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ച്
എന്നാൽ ഭക്തിയോഗം എന്ന് പറയുമ്പോൾ ഭഗവാനുമായിട്ട് ഉന്നതനുമായിട്ട് നേരിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. ഏതിലൂടെ? ഭക്തിയുത സേവനത്തിലൂടെ നേരിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. ഏതുണ്ട്? കൃഷ്ണാവബോധമുണ്ട് അല്ലെ? അങ്ങനെ കൃഷ്ണാവബോധത്താൽ എന്ത് ചെയ്യുന്നു? പരമോന്നതനുമായി ഭക്തിയുത സേവനം. ഏത് വഴിക്കാ? 9 വഴിയുണ്ട്. അത് ഏതെങ്കിലും നന്നായിട്ട് ചെയ്താലും മതി. അങ്ങനെയാണ് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിച്ച് സാക്ഷാത്കാരം നേടുന്നു. അതാണ് ഏതാ? ഭക്ത യോഗിയുടെ ഒരു മാർഗം എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹമാണ് ഏറ്റവും ഉത്തമൻ. മറ്റത് ഉത്തമൻ, ഇവിടെ എന്താണ്? അത്യുത്തമൻ എന്ന് പറയുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു ഭക്തനെ കുറിച്ച് പറയുന്നത് സ്വർണ്ണ കൊടുമുടി പോലെയാണ് യഥാർത്ഥ ഒരു ഭക്തൻ. എന്നുവെച്ചാല് ഉത്തമാധികാരിയായിട്ടുള്ള ഭക്തൻ ഏതാ? സ്വർണത്തിന്റെ കൊടുമുടി പോലെ ഏറ്റവും പീക്കാണ് അല്ലെ? അതേസമയം സാധാരണ ഭക്തൻ എന്ന് പറയുന്നത് ചെറിയ ചെറിയ കുന്നുകളും പർവ്വതങ്ങളും പോലെ. അതാണ് പ്രഭുപാദർ ഇവിടെ താരതമ്യം കൊടുത്തിരിക്കുന്നത്. കുന്നുകളും പർവ്വതങ്ങളും ആരാണ്? സാധാരണ ഭക്തർ. എന്നാൽ ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത് ഉത്തമ അധികാരി എന്താണ്? സ്വർണ്ണ കൊടുമുടി പോലെയാണ് എന്നാണ് ഇവിടെ ഉദാഹരണം കൊടുത്തിരിക്കുന്നത്. 47ാമത്തെ ശ്ലോകം ഭക്തിയുടെ സേവനത്തിന്റെ മഹിമയാണ് ഇതിൽ പറയുന്നത്. അത്യുത്തമ യോഗി ഇവിടെ പറഞ്ഞു ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് അത്യുത്തമ യോഗി എന്ന് പറഞ്ഞു. 47 ഭക്തിയുത സേവനത്തിന്റെ മഹിമ എന്തൊക്കെയായിരിക്കാം? ഭക്തിയുത സേവനത്തിന്റെ മഹിമ ആരെങ്കിലും പറഞ്ഞോളൂ. ഇതായിരിക്കും എത്രയും നേരെ പഠിച്ചതിൽ നിന്ന് എന്ത് മനസ്സിലാക്കി? ശ്ലോകം പറയാം. യോഗി നാമവി സർവേഷാം അഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമമേയുക്ത തമോ മദഃ. എന്റെ അഭിപ്രായം, മതാന്ന് വെച്ചാൽ അഭിപ്രായം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ് അഭിപ്രായം? ഏതാണ്? ഭക്തിയുത സേവന മഹിമ പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധത്തില് ഭഗവാനിൽ തന്നെ നിലകൊള്ളുകയും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ശ്രമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അതെ. അപ്പൊ ആദ്യ അന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് തുടക്കം മുതൽ ഒടുക്കം വരെ ലക്ഷ്യം എന്തായിരിക്കും? ഭക്തിയോഗയിൽ നിൽക്കുക, കൃഷ്ണ അവബോധത്തിൽ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിച്ച് ആത്മസാക്ഷാത്കാരം നേടുകയാണ് ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ മഹിമ പറയുന്നതിന് നാമാചാര്യരുടെ ഉദാഹരണമാണ് പറയുന്നത്. നാമാചാര്യ ആരാണ് അദ്ദേഹം? ഹരിദാസ് ഠാക്കൂർ അല്ലെ? നാമാചാര്യൻ എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭു ഇട്ടുകൊടുത്ത സ്ഥാനപ്പേരാണ് നാമ ആചാര്യൻ, നാമത്തിന്റെ ആചാര്യൻ. ഹരിദാസ് ഠാക്കൂർ അദ്ദേഹം മുസ്ലിം ആയിരുന്നു. മുസ്ലിമാണ് ആരായിട്ട് മാറിയത്? കൃഷ്ണാവബോധം അല്ലെ? കൃഷ്ണാവബോധം ലഭിച്ച് കൃഷ്ണഭക്തനായിട്ട് മാറിയത് അദ്ദേഹമാണ്. 3,33,000 പ്രാവശ്യം ഒരു ദിവസം നാമം ജപിക്കുമെന്നും അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ഒരു സുന്ദരിയായ സ്ത്രീയെ നവാബ് അയച്ചെന്നും. കാരണം മുസ്ലിം ആയിരുന്ന ആളാണ് ഇങ്ങോട്ട് മാറിയത്. അപ്പൊ അതുകൊണ്ട് അത്രയ്ക്ക് ഭക്തനായിരുന്ന ആള് എന്താണ്? നാമാചാര്യൻ ഇവിടെ ഇരുന്ന് നാമം ജപിക്കുകയാണ്. കണ്ട? എവിടെങ്കിലും അവരൊന്നും സ്ഥിരമായിട്ട് ഒരിടത്ത് ഇരിക്കത്തില്ല. ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ പോയിരുന്ന് ജപിക്കുകയാണ് പതിവ്, ആരും ഡിസ്റ്റർബ് ചെയ്യാത്ത. അപ്പൊ ഭക്ഷണമൊന്നും നോക്കത്തില്ല, ഭക്ഷണമൊന്നും കഴിക്കത്തില്ല. അങ്ങനെ വിശന്നിരുന്ന് കണ്ടപ്പോ ഒരു ദിവസം രാധാറാണി പാൽപ്പായസം ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ആരാ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഈ ഗ്രാമത്തിലെ ഒരു കുട്ടിയാണ്, എന്താ ഇവിടെ വന്നത്? അത് അങ്ങ് ആഹാരമൊന്നും കഴിച്ചില്ല എന്ന് ഇവിടെ വന്ന പിള്ളേര് പറഞ്ഞു, കുട്ടികളൊക്കെ കളിക്കാൻ വന്നവര് വന്ന് അമ്മയടുത്ത് പറഞ്ഞു. അപ്പൊ അമ്മ അങ്ങനെ എന്ത് ചെയ്ത് ആ പാൽപ്പായസം ഉണ്ടാക്കി തന്നു വിട്ടതാണ് എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ കഴിച്ചു, പാത്രം എടുക്കാൻ പിന്നെ വന്നതും ഇല്ല. അപ്പൊ എന്താണ്? അപ്പൊ അതിനെക്കുറിച്ച് മറ്റുള്ളവർ അന്വേഷിച്ചു, എന്ത് കഴിച്ചു എന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ കഴിച്ച് അപ്പൊ അവരും അതിന്റെ ബാക്കി കഴിച്ചു നോക്കി. അപ്പൊ അവര് ഇത് രാധാറാണി ഉണ്ടാക്കിക്കൊണ്ട് തന്നതാ, ഈ ഗ്രാമത്തിൽ അങ്ങനെ വേറെ ആരും ഇത് ടേസ്റ്റ് അവർക്ക് അറിയാം, ശുദ്ധഭക്തർക്ക് ടേസ്റ്റ് അറിയാമല്ല. അപ്പൊ അവര് പറഞ്ഞു ഇത് രാധാറാണി തന്നെയാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ടുവന്നത്, അല്ലാതെ ഈ ഗ്രാമത്തിൽ അങ്ങനെ ഒരു പെൺകുട്ടിയൊന്നും ഇവിടെ ഇല്ല എന്ന്. അപ്പൊ അത്രയ്ക്ക് ശുദ്ധഭക്തനാകുമ്പോ ആരാണ്?
കൃഷ്ണന്റെ സഖിയാണ് അല്ലെ. അപ്പൊ സഖി തന്നെ എന്താണ് പാൽപ്പായസം ഉണ്ടാക്കിക്കൊണ്ട് ഭഗവാന്റെ ഭക്തൻ വിശന്നിരിക്കാൻ സമ്മതിക്കാതെ കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അങ്ങനെയാണ്. അപ്പൊ എന്താണ് ഗോപികമാരുമായിട്ടുള്ള ലീലകളും എല്ലാം ഏതിന്റെ ഭാഗമായിട്ടാണ് വരുന്ന? ഭക്തിയുടെ ഭാഗമായിട്ടാണ് വരുന്നത് അല്ലെ. അവരെല്ലാം അതീന്ദ്രിയ തലത്തിലുള്ള ആളുകളാണ്. അപ്പൊ അവരൊന്നും ഇവിടെ ഭൂലോകത്തുള്ള സാധാരണ ആരാണ്? സ്ത്രീകളല്ല അല്ലെ, ഗോപസ്ത്രീകളല്ല. അപ്പൊ അവരെല്ലാം അതീന്ദ്രിയ തലത്തിൽ വസിക്കുന്നവരാണ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പൊ അവരെല്ലാം ശരിക്കും സംബന്ധത്തിൽ ഏർപ്പെട്ടവരാണ്. ഭഗവാനുമായിട്ട് അഗാധമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചവരാണ് രാമാചാര്യനും അതേപോലെ തന്നെ ഹരിദാസ് ഠാക്കൂറും ഒക്കെ എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും സാധിക്കും, അവർക്ക് മാത്രമല്ല നമുക്ക് സാധിക്കും. എന്ത് വേണം? ദൃഢനിശ്ചയം വേണം, വിശ്വാസം വേണം. ഭഗവാനിൽ വിശ്വാസം, ഗുരുവിൽ വിശ്വാസം, ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വിശ്വാസം, നമ്മളിൽ തന്നെ വിശ്വാസം. ഇതൊക്കെ ഉണ്ടെങ്കിൽ ആർക്ക് വേണോ സാധിക്കും. കലിയുഗത്തില് യജ്ഞമൊന്നുമില്ല. ഏത് യജ്ഞം മാത്രമേ ഉള്ളൂ? നാമജപം യജ്ഞം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ, വിശ്വാസം ഉണ്ടെങ്കിൽ, നമുക്ക് അകമഴിഞ്ഞ് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ, ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ, ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ധർമ്മം നമ്മൾ ചെയ്യുകയാണെങ്കിൽ, നമുക്ക് എന്താണ്? തിരിച്ചു നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകാം എന്നാണ് ഇവിടെ പ്രഭുപാദർ നമ്മളോട് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ വാക്ക് പ്രഭുപാദർ നമ്മളെ അറിയിക്കുകയാണ് അല്ലെ. അപ്പൊ ഭഗവാൻ പറയുന്നത് ഏതാണ്? അതിനൊരു കഥയുണ്ട്, നമ്മൾ ചെറിയ ലെവലിലൊക്കെ കേട്ടതാണ്. കടൽക്കരയിലെ ഏതാണ് കുരുവിയുടെ മുട്ടകളെല്ലാം കടലെടുത്തോണ്ട് പോയപ്പോ കുരുവി എന്ത് ചെയ്തു? കടലിനോട് അവസാനം ഏതാണ് സഹികെട്ട് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഏതാണ്? എന്റെ മുട്ടകളെല്ലാം തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ നിന്റെ വെള്ളം മുഴുവൻ ഞാൻ കുടിച്ചു പറ്റിക്കാം എന്ന് കടലിനോട് ചെറിയ കുരുവി പറയുന്നു. അപ്പൊ കുരുവിക്ക് അത്ര വിശ്വാസം, ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു എന്നാണ്. ഇത് കേട്ടിട്ട് ആരാ എത്തുന്നത്? ഗരുഡൻ എത്തുകയുണ്ടായെന്ന്. അപ്പൊ ഗരുഡൻ ആരാണ്? ഭഗവാന്റെ വാഹനമാണല്ലേ. അപ്പൊ ഗരുഡൻ പറഞ്ഞു കടലിനോട്, ഗരുഡൻ പറഞ്ഞു കുരുവി പറഞ്ഞത് കേട്ടല്ലോ, അത് ചെയ്തില്ലെങ്കിൽ ഞാൻ നിന്റെ വെള്ളം എല്ലാം കുടിച്ചു പറ്റിക്കും. കുരുവിക്ക് സാധിക്കത്തില്ല, പക്ഷെ എനിക്ക് പറ്റും അല്ലെ. അപ്പൊ എങ്ങനെ? കടൽ അങ്ങനെ മുട്ടകളെല്ലാം തിരിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് അവിടെ? കുരുവിയുടെ വിശ്വാസമാണ് ആരെ കൊണ്ടുവന്നത്? ഗരുഡനെ കൊണ്ടുവന്നത് അല്ലെ. അപ്പൊ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും സാധിക്കും എന്നാണ് ഈ ലെസൺ നമുക്ക് തരുന്നത്. അപ്പൊ അഷ്ടാംഗയോഗ ഭഗവാൻ പറഞ്ഞു എങ്കിലും അവസാനം നമ്മൾ ഏതിലെത്തണം? ഭക്തിയോഗയിലെത്തണം. അപ്പൊ ഏത് തലത്തിലെങ്കിലും ധാരണ, ആ തലം മുതലെങ്കിലും നമ്മൾ ഭക്തിയോഗയിലെത്തിയാൽ ധ്യാനവും സമാധിയും എല്ലാം ഏതിലൂടെ ആയിരിക്കും? ഭക്തിയോഗയിലൂടെ ആകുമ്പോൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവത് ധാമത്തിൽ തന്നെ എത്താം. അല്ലെങ്കിൽ എവിടെ എത്തേണ്ടി വരും? പരമാത്മാ ഫലത്തിലെ എത്തും. അത് ഭാഗികമായിട്ടുള്ള ഭഗവാന്റെ വിസ്തരണം മാത്രമേ ആകുന്നുള്ളൂ. പൂർണ്ണനായ ഭഗവാനിൽ എത്താനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. വംശകൽപ്പതരൂപശ്ച കൃപാ സിന്ധുഭേവയ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ. ശ്രീല പ്രഭുപാദ കീ ജയ. ഗുരു മഹാരാജ് കീ ജയ. ഭഗവത്ഗീത കീ ജയ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ